ഡ്രൈ പ്രോൺസ് ഉണക്ക ചെമ്മീൻ 2 മിനിറ്റ് കൊണ്ട് എങ്ങനെയാണ് ഫ്രൈ ചെയ്തെടുക്കുന്നതെന്ന് നമുക്ക് നോക്കാം. 25 ഗ്രാം ഉണക്ക ചെമ്മീൻ, 1 സ്പൂൺ മഞ്ഞൾപ്പൊടിയും 2 സ്പൂൺ മുളക് പൊടിയും പുരട്ടി 4 സ്പൂൺ വെളിച്ചെണ്ണയിൽ ഫ്രൈ ചെയ്തെടുക്കാം. ഇതിലേക്ക് വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. തീയെ ലോ ഫ്ലെയിമിൽ വെച്ചാൽ മതി. ഒന്ന് മുരിഞ്ഞു കഴിഞ്ഞാൽ ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ ചേർക്കാം. ചിലതിൽ ഉപ്പുണ്ടാവും, അപ്പോൾ ഉപ്പ് ചേർക്കണ്ട. ഇനി ഇതിലേക്ക് 3 പച്ചമുളക്, 1 തണ്ട് കറിവേപ്പില, 6 വെളുത്തുള്ളി, 20 ചെറിയ ചുവന്നുള്ളി എന്നിവ ചതച്ച് ചേർത്തി കൊടുക്കാം. ഇതെല്ലാം കൂടി ഒന്ന് മുരിഞ്ഞു വന്നാൽ വാങ്ങി വയ്ക്കാം. പ്രോൺസ് ഫ്രൈ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ. താങ്ക് യു.